Hi friends, welcome back to our channel Ashis Craft Idea. Guys, ഇന്നത്തെ വീഡിയോന്റെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തമിഴിലെ എല്ലാ കാര്യങ്ങളും കണ്ടുപോലെ നമ്മൾ സ്ലൈം അൺബോക്സിങ് ചെയ്യുന്ന ഒരു റിവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോകളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക, പിന്നെ സോ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ മെച്ചം ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാം. സോ നമുക്ക് നമ്മളുടെ സ്ലൈം അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. ലെറ്റ്സ് ഗോ. അപ്പോൾ നമ്മളവിടെ സ്ലൈം എടുത്തിട്ടുണ്ട്, കണ്ടോ, അതാണ് നമ്മളുടെ സ്ലൈം. അപ്പോൾ നമ്മൾ സ്ലൈം അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ അൺബോക്സിങ് ചെയ്യേണ്ടവർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ അൺബോക്സിങ് ചെയ്തപ്പോൾ ഇതാ മുന്നേ തന്നെ ഈ സ്ലൈമൊക്കെ വന്നിട്ടുണ്ട്, കണ്ടോ. ഇപ്പോൾ നിങ്ങൾ കാണാൻ മുന്നേ തന്നെ സ്ലൈം വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഈ സ്ലൈം അൺബോക്സ് റിവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കും ഫ്ലിപ്കാർട്ട് ആമസോൺ അങ്ങനത്തെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ പറയും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ കാരണം ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. ഓക്കെ, സോറി, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ചെയ്യാതെ. അപ്പം അത് എടുത്ത് നോക്കാം. കണ്ടോ, അപ്പം തന്നെ ഒരു ഫ്ലഫി നമ്മളൊന്ന് എടുത്ത് നോക്കാം. വാവ് ഗൈസ്, നമ്മളവിടെ സ്ലൈം എടുക്കണേ. പൊളി ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് ഫ്ലഫ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഫ്ലഫ് ചെയ്യുമ്പോൾ നമുക്ക് റെഡി ഉണ്ടോ നോക്കാം. ലെറ്റ്സ് ഗോ അച്ഛന്മാരെ. അപ്പം നമുക്ക് ഫ്ലഫ് ചെയ്ത് നോക്കാം. ഇത് നല്ല അടിപൊളിയായിട്ട് ഫ്ലഫ് ചെയ്യാനുണ്ടോ. ഇതന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ കുറേ യൂട്യൂബിൽ കാണും അങ്ങനെ ഫ്ലഫ് ചെയ്താണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പുളി ഇതിങ്ങനെ നമുക്ക് വരുന്ന വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ എക്സ്പെരിമെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം അങ്ങനത്തെ ഹാക്സ് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് വീഡിയോ ചെയ്യണം കൂടി കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് കണ്ടാൽ ഹഡാറായിട്ട് വന്നിട്ടുണ്ടല്ലേ. നമ്മൾ ഹോൾസ് ഒക്കെ ഇട്ടത് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു സ്ലൈമാണത്. ഇതിൻ്റെ പോലെ ഉണ്ട് കണ്ടിട്ട്. നമ്മൾ മാവ് കഴിച്ചില്ല, പക്ഷെ മാവ് കഴിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. മാവ് കഴിക്കുകയാണെങ്കിൽ മാവ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ കട്ടി പിടിക്കും. ഇത് പിന്നെ സാധാരണ കഴിച്ചത് ക്ലയാണ് പറ്റിയാണ്, അഥവാ ഇത് 100% റിയൽ അല്ല എന്നൊക്കെ വിചാരിക്കും. പിന്നെ എനിക്ക് ഇതിൻ്റെ വേറൊരു വെറൈറ്റി വെച്ചാൽ നമ്മൾ സാധാ ക്ലാക്ക് പിടിച്ചാൽ അവിടെ നിന്ന് നിൽക്കും നിൽക്കൂലേ, പക്ഷെ ഇത് നിൽക്കൂല കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെ പിടിക്കണേ കട്ടൊക്കെ ചലിഞ്ഞ് വരുന്നത് കണ്ടാ ചാമാര് ഉണ്ടോ. ഇത് ഈ സ്ലൈമിൽ തന്നെ നമ്മൾ കുറേ ഹാക്സ് ഒക്കെ ചെയ്തിട്ട് ഈ ഹാക്സുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു ഫണ്ണാണിത്, ഫണ്ണായിട്ടുള്ള നമ്മുടെ സ്പിന്നർ ക്യൂബിക് വന്നില്ലേ, ഇത് പക്ഷെ ഇത് മൈൻഡ് കൂളാക്കാനുള്ള ഒരു ഒബ്ജക്റ്റാണ് സ്ലൈമ്. നല്ല ഫ്ലഫിയാവും, പക്ഷെ ഇതിൻ്റെ വാസനയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു മരുന്നിൻ്റെ ഒരു വാസനയാണ്, അതാണ് ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത സ്ലൈമ്. ഓക്കെ കണ്ടോ, നല്ല ഫ്ലഫി ഗുഡ്നസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഈ ട്രിക്ക് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു ട്രിക്കാണ്. ഓക്കെ, ഇതെന്താ വെച്ചാൽ ഇതിങ്ങനെ ഇപ്പം ഞാൻ ചെറിയൊരു അക്കൗണ്ട് ചെയ്യണത് അതിങ്ങനെ കറക്കൂലെ, അതന്നെ എന്നാ തോന്നുന്നത്. ഇതിങ്ങനെ ഫ്ലിഫി ആക്കും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതൊന്ന് നിവർത്താണ്. നമുക്ക് ഇതാ വാവ് അടാറ് പൊളി നല്ല ക്ലിയർ ആയിട്ട് സ്ലൈം വന്നിട്ടുണ്ട്. ഞാൻ ഇത് മിക്സ് ചെയ്തപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നല്ല മികച്ചമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരും. Ashis സപ്പോർട്ട് അൺബോക്സിംഗ് റിവ്യൂ ആൻഡ് എല്ലാ വീഡിയോസുമായിട്ടുള്ള നമ്മൾ അടുത്ത വീഡിയോസിൽ വരും. ബൈ ബൈ, ടേക്ക് കെയർ, സേഫ് കെയർ. ഒരു 6 ഇഞ്ച് നീങ്ങി
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? അമർത്തി.